ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നെല്ലിക്ക ലേഹ്യത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണിത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. യൗവനം നിലനിർത്താനും നരച്ച മുടി കട്ട കറുപ്പാക്കാനും അതുപോലെ തന്നെ അകാലനര ഒഴിവാക്കാനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ ഏറ്റവും ഗുണപ്രദമായ ഒരു ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ 600 ഗ്രാം നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ സാധാരണ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നെല്ലിക്ക. അപ്പോൾ നല്ല എണ്ണം നെല്ലിക്ക നോക്കി വാങ്ങിക്കുക. അത് കഴിഞ്ഞ് വെള്ളം മാറ്റി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിന് ശേഷം ഞാനിവിടെ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം നെല്ലിക്ക കുറച്ചധികം നേരം വേവിക്കാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഇട്ടിച്ചെമ്പിലൊന്നും ചെയ്യാതെ ഞാൻ കുക്കറിൽ നേരിട്ട് ഇതേപോലെ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് ഒരു 3 വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആവി മാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം നമുക്കിവിടെ ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 600 ഗ്രാം നെല്ലിക്കയ്ക്ക് ഏകദേശം 600 ഗ്രാം ശർക്കരയാണ് എടുക്കുന്നത്. അതൊരു 1/2 കപ്പ് വെള്ളം ഉപയോഗിച്ച് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം, ഇതും തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് ഇതേപോലെ ചൂടാക്കിയെടുക്കാണ് വേണ്ടുന്നത്. അപ്പോൾ 5 ഏലക്ക, 6 ഗ്രാമ്പു, 1 കറുവാപ്പട്ട, 1 ഇഞ്ച് സൈസ് ഒരു ചെറിയ ചുക്കിൻ്റെ കഷ്ണം, 1 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ നല്ല ജീരകമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറിയ ചൂടിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ നെയ്യ് ഞാൻ ചേർക്കുന്നില്ല. ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതും തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കുക്കറിൽ ആവിയൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്ക നല്ലവണ്ണം കുക്ക്ഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഉടഞ്ഞു പോകേണ്ട, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. ഇനി ഇതിൽ കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ഗ്രൈൻഡറിൽ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നെല്ലിക്കയിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചൂട് മാറിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ബാച്ചസായിട്ട് നമുക്ക് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടുന്നത്. അപ്പോൾ നമ്മുടെ ആ സ്പൈസസിൻ്റെ ഒക്കെ ചൂട് മാറിയിട്ടുണ്ട്. അതും ഇതേപോലെ ഒരു ഗ്രൈൻഡറിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ചുക്കില്ലെങ്കിൽ ചുക്കിൻ്റെ പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത്. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതിലേക്ക് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ശർക്കര പാനി, ഞാനിവിടെ അരിച്ചിട്ടുണ്ടായിരുന്നു കരടൊക്കെ മാറ്റാനായിട്ട്, അതിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം മധുരം വരുന്ന ഒരു ലേഹ്യമാണിത് കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ 600 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കര നൂൽപ്പരുവൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ചൂടായി കിട്ടിയതിന് ശേഷം നമ്മൾ മഷി പോലെ അരച്ച് വച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. നമുക്ക് വെള്ളം കളഞ്ഞ് ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. അപ്പോൾ അധികം സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിലെ ഗുണങ്ങളാണെങ്കിൽ അതിലേറെയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ വളരെ സഹായകരമാകുന്ന ഒരു ലേഹ്യത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് മഴക്കാലം വരെയാണ് കുട്ടികൾക്ക് ചുമയും പനിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ ഈ ഒരു സമയത്ത് ലേഹ്യം തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണശേഷം 1/2 ടീസ്പൂൺ വീതം കുഞ്ഞുമക്കൾക്ക് കൊടുത്താൽ മതി. മുതിർന്ന സ്ത്രീകളാണെങ്കിൽ 1 ടീസ്പൂൺ ഭക്ഷണശേഷം 2 നേരം കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വെള്ളമെല്ലാം 1/4 ഭാഗം വറ്റി ഇതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ 4-5 ടേബിൾ സ്പൂണോളം വരുന്ന നെയ്യ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ തളർച്ച മാറാനും അയൺ ഡെഫിഷ്യൻസിയൊക്കെ മാറി കിട്ടാൻ വളരെ സഹായകരാകുന്ന ഒരു ലേഹ്യം തന്നെയാണ്.
അപ്പം നമുക്ക് നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട കറുപ്പാവാനും അതുപോലെ തന്നെ അകാലനര ഒഴിവാക്കാനൊക്കെ സഹായകരാവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വച്ചിരിക്കുന്ന മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല കറക്റ്റാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവുകളും ഏറ്റക്കുറച്ചിലും വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കാം. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ കൊച്ചുകുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നെയ്യ് ഒത്തിരി കൂടുതലായിട്ട് എടുക്കുന്നത്. മുതിർന്ന ആൾക്കാർക്കാണെങ്കിൽ നെയ്യിൻ്റെ അളവ് കുറയ്ക്കുക കേട്ടോ. പശു നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നെയ്യിൽ വഴിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുക. അപ്പോൾ ഈ ഒരു സമയം ഫ്ലെയിം നല്ലവണ്ണം ലോ ആണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒരാഴ്ച നമ്മൾ പുറത്ത് വെച്ചാലും ഒന്നും കേടാവില്ല. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റാം കേട്ടോ. പൂപ്പലൊക്കെ വയ്ക്കാൻ പിടിക്കാൻ ചാൻസസ് ഉണ്ട്, മഴക്കാലമാണല്ലോ. അപ്പോൾ ഒരാഴ്ച പുറത്തിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇത് കണ്ടോ, ഇതിൽ നിന്നൊക്കെ പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടുന്ന ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ജാർ എടുക്കുക. ഞാൻ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസിൻ്റെ ജാർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പ്ലാസ്റ്റിക് കണ്ടെയ്നർ നമുക്ക് പരമാവധി ഒഴിവാക്കാം. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഈ ചൂടാറിയതിന് ശേഷം, നല്ല തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ കുപ്പിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ആ അരികൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ബോട്ടിലൊന്ന് അടയ്ക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഗുണപ്രദമായ ഒരു റെസിപ്പിയാണിത്. ഇനിയും ഇതുപോലെ യൂസ്ഫുൾ റെസിപ്പി ആയിട്ട് അടുത്തത് കാണാം കേട്ടോ. താങ്ക് യു.